നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസങ് കമ്പനിയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീൻ്റെ ഡെമോയാണ്. അതെങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. പലർക്കും സാധാരണക്കാരിക്കൊക്കെ ആണെങ്കിലും തന്നെ ഇത് പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കമ്പനിയിൽ നിന്ന് ഡെമോൺസ്ട്രേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിലും ചെറിയൊരു ഡൗട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാലാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു വീഡിയോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സാംസങ്ങിൻ്റെ ഫുൾ ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഇവിടെയാണ് നമ്മൾ ഡിറ്റർജൻറ്റ് ഇട്ട് കൊടുക്കേണ്ടത്. ലിക്വിഡ് ആണെങ്കിൽ തന്നെ അതിൽ തന്നെ ഇടാം. പിന്നെ ഇവിടെ സൈഡിൽ ഒരു 3 ഹോൾസ് കാണുന്നുണ്ടോ, സോഫ്റ്റ്നർ ഡിസ്പെൻസറൊക്കെയാണ് അതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അതായത് കംഫർട്ട് പശമുക്കില്ലേ, അതാണ് അതിലോട്ട്. സൈഡിലാണെങ്കിൽ ഇങ്ങനെ കറക്കി റൊട്ടേറ്റ് ചെയ്തെടുക്കാം, പിരിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ സൈഡിലൊരു നെറ്റ് പോലെ ഒരു സംഭവമുണ്ട്. അത് എല്ലാ ആഴ്ചയിലും എടുത്തിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. തുണിയുടെ നൂലൊക്കെ അതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഏകദേശം ഈ ഒരു ഭാഗം വരെ നമുക്ക് തുണിയിടാം. ഇതാണ് ഇതിൻ്റെ ഓരോ ഫങ്ഷൻസ്. ആദ്യം നമ്മൾ പവർ ഓൺ ചെയ്യുക. ദെൻ ഈ കാണുന്നതെല്ലാം ഓരോ വാഷ് പ്രോഗ്രാമാണ്. നോർമൽ വാഷ്, ക്വിക്ക് വാഷ്, ഡെലിക്കേറ്റ്സ്, സോക്കുളസ്, നോർമൽ, ബ്ലാങ്കറ്റ്, അങ്ങനെ എക്കോട്ടബിൾ, അങ്ങനെ ഓരോ ഓപ്ഷൻ. ഈ സൈക്കിൾ എന്ന് പറഞ്ഞ സ്വിച്ചിൽ നോക്കിയിട്ടാണ് ഓരോ ഓപ്ഷനിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്. ആദ്യത്തെ നോർമൽ വാഷ്, എല്ലാം മിക്സ് ആയിട്ടിട്ട് വാഷ് ചെയ്യുന്നതാണ് നോർമൽ വാഷ്. രണ്ടാമത്തെ ക്വിക്ക് വാഷ്, അത് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് തരും. അതിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ അധികം അഴുക്കില്ലാത്ത വസ്ത്രങ്ങൾ ആ ഓപ്ഷനിൽ ഇട്ടാൽ മതി. മൂന്നാമത്തെ ഡെലിക്കേറ്റ്സ്, സാരി, ബനിയൻ, അങ്ങനെയുള്ള കട്ടി വന്നിട്ടുള്ള വസ്ത്രങ്ങളാണ് ആ ഓപ്ഷനിൽ ഇടുന്നത്. അത് സോക്ക് പ്ലസ് നോർമൽ, അതായത് കുറച്ച് നേരം കുതിർത്ത് വെച്ചിട്ട് നോർമൽ വാഷ് ചെയ്തിട്ട് ഇത് ബ്ലാങ്കറ്റ് മാത്രം എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് എക്കോ ടബ് ക്ലീൻ, മന്ത്ലി ടബ് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അതിൻ്റെ ഉള്ളിൽ ഫോം ചെയ്യണ അണുക്കൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഡിറ്റർജൻ്റ് ഒന്നും വേണ്ട, വെള്ളത്തിൽ തന്നെ ക്ലീൻ ആയിക്കോളും എക്കോ ടബ് ക്ലീനിൽ. മറ്റേ സോക്ക് പ്ലസ് നോർമൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു കുതിർത്ത് വെച്ചിട്ട് നോർമൽ വാഷ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡിലേൻ്റ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഡിലേൻ്റ് എന്ന് പറയുന്നത് ഡിലേ ആയിട്ട് വാഷ് ചെയ്യാനാണ്. അതായത് അതിൽ പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ കാണാം 1, 2, 3 അങ്ങനെ ഓരോ ഡിജിറ്റ്സ് ആണ് വരുന്നത്. അങ്ങനെ 24 അവർ ഓരോ മണിക്കൂറാണത്. ഇപ്പോൾ 5 മണിക്കൂർ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനാണെങ്കിൽ 4 മണിക്കൂർ മെഷീൻ ഡിലേ ആയിരിക്കും. അവസാനത്തെ 1 മണിക്കൂർ സ്റ്റാർട്ടായി തുടങ്ങുള്ളൂ. ഇതാണ് ഓരോ ഓപ്ഷൻസ്. അതുകൊണ്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് വാട്ടർ ലെവലാണ്. ഇത് വെള്ളത്തിൻ്റെ അളവ് ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്ത് എടുത്തോളും. നമുക്ക് മാനുവലായിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വാട്ടർ ലെവൽ എന്ന സ്വിച്ചിലേക്ക് കൊടുക്കുക. 3 നോർമലി 4 തൊട്ട് 5 വരെയും കൂടുതൽ തുണിയുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്ത് മൺസൂൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ, അത് മഴക്കാലത്തൊക്കെ എക്സ്ട്രാ 15 മിനിറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക, അരമണിക്കൂർ വരെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്പിന്നിൽ വ്യത്യാസം വരും. സ്പിന്നൊന്ന് സൈഡിൽ കൊടുത്തേക്കുന്നതാണ് ഡ്രയർ. വാഷ്, റിൻസ്, സ്പിന്നെല്ലാം സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ സ്വിച്ചിൽ നിൽക്കിയാൽ മതി. വാഷ് മാത്രം മതി, റിൻസ് മാത്രം മതി, സ്പിന്ന് മാത്രം മതി. വാഷ്, റിൻസ്, സ്പിന്ന്, വാഷ് അങ്ങനെയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ റിൻസ് എന്ന് പറഞ്ഞാൽ പിഴിഞ്ഞ് വരുന്നത്, സ്പിന്ന് ഡ്രൈ ആയിട്ട് വരുന്നത്, ഉണങ്ങി വരുന്നതാണ് സ്പിന്ന്. പിന്നെ ഫംഗ്ഷനും മൺസൂണും കൂടി 3 സെക്കൻഡ് നെക്കി പിടിക്കുകയാണെങ്കിൽ ചൈൽഡ് ലോക്കാണ്. പടവയിൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഈ മെഷീൻ്റെ ഫങ്ഷൻ.